പ്രിയപ്പെട്ടവരെ, ഞാൻ VM സാദിഖലി, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ. അനിമൽസിനെ നമ്മളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത ഒക്കെ ഉണ്ടാവും. എങ്ങനെ ചെയ്താലെന്നറിയും. നമ്മൾ കാട്ടിൽ പോകുന്ന സമയത്ത്, നമ്മൾ പെർഫ്യൂം ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്മെല്ല് അവർക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ നമ്മൾ ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുക, അതുപോലെ ബബിൾക്കം ചമക്കുക, അതുപോലെ സിഗരറ്റ് ഉപയോഗിക്കുക, ആൾക്കഹോൾ ഉപയോഗിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ കാട്ടിൽ പോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനിമൽസ് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാട്ടിൽ പോകുന്ന ആളുകൾ എന്ത് ചെയ്യരുത്, ഈ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല അനിമൽസിനെ സൈറ്റ് ചെയ്യാം. അവരുടെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്കിങ്ങും നമുക്കുണ്ടാവില്ല. അപ്പോൾ നമുക്കിവരെ സുഖമായിട്ട് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആവാൻ വേണ്ടി കഴിയും.